175 മദ്യ വിൽപ്പനശാലകൾ കൂടി ആരംഭിക്കുന്നത് പരിഗണനയിലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഇത് സംബന്ധിച്ചുള്ള ബേവ്കോയുടെ ശുപാർശ എക്സൈസ് വകുപ്പിന്റെ പരിഗണനയിലാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. എം എസ് സനീഷ് കുമാർ അമിച്ചിരുന്ന അനീഷ്, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ എന്ന് കോടതിയിൽ പറഞ്ഞത്? ഗോപകൃഷ്ണൻ, സർക്കാർ നിയന്ത്രിത മദ്യവിൽപ്പനശാലകളിലെ തിരക്ക് നിയന്ത്രിക്കുക, ആൾക്കൂട്ടം ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരം തിരക്ക് നിയന്ത്രിക്കുന്നതിന് എന്തൊക്കെ മാർഗങ്ങൾ കൈക്കൊണ്ടോ എന്ന് അറിയിക്കണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഇത് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബെപ്പോയിൽ നിന്നും 175 മദ്യവിൽപ്പനശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിനുള്ള ശുപാർശ എക്സൈസ് വകുപ്പിന് ലഭിച്ചിട്ടുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം എക്സൈസ് വകുപ്പിന്റെ പരിഗണനയിലാണ് എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം ഈ വോക്ക് ഇൻ ഔട്ട്ലെറ്റുകൾ, അതായത് സാധന സാമഗ്രികൾ തിരക്ക് കൂടാതെ ക്യൂ നിൽക്കാതെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള 120 ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ഉണ്ട്. 90 ബെവറേജസ് കോർപ്പറേഷനും 30 കൺസ്യൂമർ ഫെഡിനുമാണ്. ഇതിനൊപ്പം ഇതിന്റെ ഇരട്ടിയിലധികം ആക്കി ഇത്തരം ഔട്ട്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകളും നടക്കുന്നുണ്ട് എന്നും പറഞ്ഞു. നേരത്തെ തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഈ ഇത്തരം മദ്യവിൽപ്പനശാലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കേവലം ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് വിൽപ്പനശാലകൾ മാറ്റി സ്ഥാപിക്കുകയല്ല, മറിച്ച് മദ്യം വാങ്ങാനെത്തുന്നവർക്ക് മാന്യമായ സാഹചര്യങ്ങളിലൂടെ പരിഗണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുമെന്നും പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഹർജി പിന്നീട് പരിഗണിക്കുന്നതിനായി വീണ്ടും മാറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ വിശദീകരണം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഗോപി.